कृष्णाय वासुदेवाय हरये परमात्मने प्रणतक्लेशनाशाय गोविंदाय नमो नमः। अखिलानपराधान्मे क्षमस्वकरुणानिधे प्रसीदमल्गुरो नाथ जनकाय नमो नमः। अखिलानपराधान्मे क्षमस्वकरुणाम्बुधे प्रसीदमल्प्रिये नाथे मातृरूपे नमोस्तुते। सदाशिवसमारंभं व्यासशंकरमध्यमं अस्मदाचार्यपर्यन्तं वंदे गुरुपरंपरां। पीतांबरं करविराजित शंखचक्रकौमोदगी सरसिजं करुणासमुद्रं राधासहायं अतिसुंदरमंदहासं वातालयेशं अनिशं हृदि भावयामि। हरिओम। इन श्रीहरि पूजयाई श्रीहरियम शतदिन नारायणीय आस्वादन सबद्य 23 दशकम। ई दशक दक्ष चित्रकेतु मरतुकवे कथकलान दशक संग्रहित पटेरिपाड़ तव्योपासन 23 दिवस कड़क ई सदर्भ प्रचेतस पुत्रन दक्ष कथ आद्यम परीड चित्रकेतु चक्रवर्ती कथ अशेम मरतुक दिदीडपुत्र देवेंद्रे कूड़े स्वर्गे कथ ई मू कथ नमक का साधिक आ भाग नारायणीय रूप पारायण श्रीहरीय रूप कीर्तन नमुक भगवत्पाद समर्पित अनुस्मिक सर्वत्र गोविंद नाम संकीर्तनम गोविंद गोविंद। दशकम 23 दक्षचरित चित्रकेतुपाख्यानवु। प्राचेतसस्तु भगवन्नपरो हि दक्षस्त्वल्सेवनं व्यधित सर्ग विवृद्धि काम आविर्बभूविध तदा लसदष्टबाहुस्तस्मै वरं दधिधा तां च वधूमसिग्निं तस्यात्मजास्त्वयुतमीश पुनः सहस्रं श्रीनारदस्य वचसा तव मार्गमापु नैकत्र वासमृषये समुमोच शापं भक्तोत्तमस्त्रिशिरनुग्रहमेव मेने। षष्ट्या ततो दुहितृभिस्रजत कुलौघान् दौहित्रसूनुरथ तस्य सविश्वरूपा तुल्स्तोत्रवर्णितमजापयदिन्द्रमाजौ देवत्वदीयमहिमा खलु सर्वजैत्रा। प्राक्षूरसेन विषये किल चित्रकेतु पुत्राग्रही नृपतिरंगिरस प्रभावाल् लब्धैकपुत्रमथ तत्र हते सपत्नी संघै रमुह्यदवशस्तव माययासौ। तं नारदस्तु सममंगिरसादयालु संप्राप्य तावदुपदर्श्य सुतस्य जीवं कस्यास्मि पुत्र इति तस्य गिरा विमोहम् त्यक्त्वा त्वदर्चन विधौ नृपतिं न्ययुङ्क्ता। स्तोत्रं च मन्त्रमपि नारदतोऽधलब्ध्वा तोषाय शेषवपुषो ननु ते तपस्यन् विद्याधराधिपतितां स हि सप्तरात्रे लब्ध्वाप्यकुण्ठमधिरन्वभजल्भवन्तं तस्मै मृणालधवलेन सहस्रशीर्ष्णा रूपेण बद्धनुदि सिद्धगणावृतेन प्रादुर्भवन्नचिरतो नुदिभि प्रसन्नो दत्त्वात्मतत्त्वमनुगृह्य तिरोदधाधा। त्वद्भक्तमौलिरधसोऽपि च लक्षलक्षं वर्षाणि हर्षुलमना भुवनेषु कामं सङ्गापयन् गुणगणं तव सुन्दरीभि
संगादिरेकरहितो ललितं चचार। अत्यंत संग विलयाय भवल प्रणुन्नो नूनं सरूप्य गिरमाप्य महल्समाजे निश्शङ्गमङ्गकृतवल्लभमङ्गजारिं तं शङ्करं परिहसन्नुमयाभिषेपे। निःसम्भ्रमस्त्वयमयाचितशापमोक्षो वृत्रासुरत्वमुपगम्य सुरेन्द्रयोधि भक्त्यात्मतत्त्वकथनैः समरे विचित्रं शत्रोरपि भ्रममपास्य गदा पदं ते। त्वल्सेवनेन दिदिरिन्द्रवधोद्यतापि तान् प्रत्युदेन्द्रसुहृदो मरुतोऽभिलेभे दुष्टाशयेऽपि शुभदैव भवन्निषेवा तत्तादृशस्त्वमव मां पवनालेशा। सर्वत्र नारायणनामसङ्कीर्तनं नारायण नारायण नारायण। प्रचेतसुगൾ തന്നൂടെ പുത്രനാകും ദക്ഷൻ സൃഷ്ടി വർദ്ധിപ്പിക്കാൻ ഭഗവാനെ തപസ്സു ചെയ്തു। അഷ്ടബാഹുവായെത്തി ഇഷ്ടവരം നൽകി ദേവൻ അസിഗ്നി എന്നുള്ള സ്ത്രീയെ ഭാര്യയായി നൽകി। ദക്ഷനുടെ പുത്രന്മാരാം 11,000 പേരും നാരദോപദേശത്താലെ മോക്ഷം പ്രാപിച്ചു। ഒരിടത്തും സ്ഥിരമായി നിൽക്കില്ല എന്നുള്ള ദക്ഷശാപത്തെയും നാരദനും വരമായി കണ്ടു। ദക്ഷൻ തൻ്റെ പുത്രിമാരാൽ പല വംശം സൃഷ്ടിച്ചല്ലോ മകളുടെ പൗത്രനാകും വിശ്വരൂപനും। ദേവേന്ദ്രനെ രക്ഷിച്ചല്ലോ നാരായണ കവചത്താൽ ഭഗവാന്റെ മഹാത്മ്യത്താൽ വിജയമെന്നും। ശൂരസേന രാജനാകും ചിത്രകേതുപുത്രകാമി അങ്കിരസിൻ വരത്താലെ പിതാവുമായി। രാജാവിൻ്റെ പത്നിമാരോ പുത്രനെയും കൊന്നുവല്ലോ അരചനോ മായാമോഹാൽ കുഴഞ്ഞു വീണു। കാരുണികനായിടുന്ന ശ്രീനാരദ മാമുനിയും അങ്കിരസുമൊത്ത വീട് എത്തിച്ചേർന്നല്ലോ। രാജാവിനു പുത്രജീവൻ കാണിച്ചു കൊടുത്ത മുനി ഭഗവാനെ സേവ ചെയ്തു ചിത്രകേതുവും। അനന്തരം ചിത്രകേതു ആദിശേഷമൂർത്തിയെയും ആനന്ദത്തിനായി കൊണ്ടു തപസ്സു ചെയ്തു। ആഴ്ചയൊന്നു കൊണ്ടു വിദ്യാധര ചക്രവർത്തിയായി അതിനുശേഷവും തപം തുടർന്നു പോന്നു। താമരവളയ സമം വെളുത്തൊര ആദിശേഷൻ 1,000 ശിരസ്സുമായി പ്രത്യക്ഷപ്പെട്ടു। ആത്മാവിൻ്റെ യഥാർത്ഥമാം രൂപം ഉപദേശിച്ചിട്ടു അനുഗ്രഹം നൽകി ദേവൻ മറഞ്ഞുപോയി। അവിടുത്തെ ഭക്തന്മാരിൽ അത്യുത്തമൻ ചിത്രകേതു അനേക സംവത്സരങ്ങൾ ഭജനം ചെയ്തു। വിദ്യാധര സ്ത്രീകളാലെ പാടിച്ചു തവ ഗുണങ്ങൾ സുഖങ്ങളിൽ അത്യാസക്തി ഇല്ലാത്തവനായി വിഷയാസക്തി നശിക്കാൻ അവിടുന്നു പ്രേരിപ്പിച്ചോ ചിത്രകേതു കൈലാസത്തിലെത്തിയ നേരം। പത്നിയെ മടിയിൽ വെച്ച ശിവനെ പരിഹസിച്ചു ക്രുദ്ധയായി പാർവതിയും ശപിച്ചുവല്ലോ। ശാപം മൂലം വൃത്രനെന്ന
അസുരനായി തീർന്നുവല്ലോ ദേവേന്ദ്രനുമായി യുദ്ധം നടത്തും കാലം. ആത്മതത്വം ചൊല്ലി വൃത്രൻ ശത്രുവിനജ്ഞാനം നീക്കി അവിടുത്തെ ലോകം പുൽകി ആശ്ചര്യം തന്നെ. ദിതിദേവി തപം ചെയ്തു ഇന്ദ്രഹത്യക്കായിക്കൊണ്ടു. എന്നാൽ ഇന്ദ്ര സുഹൃത്തുക്കൾ പുത്രന്മാരായി. അവിടുത്തെ സേവ ദുഷ്ടഹൃദയനു പോലും ഗുണം നൽകിയിടുന്നു. ഭഗവാനെ രക്ഷിക്കണമേ. നാരായണ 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 രാധാ ഗോവിന്ദ വാതാലയേഷ വാതാലയേഷ രാധാ ഗോവിന്ദ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ അത്തലിൽ ഗോപികൾ തപ്പിയെടുത്തൊരു ഉത്തമ മുത്താണു നാരായണ ഭക്തിയാം സിന്ധുവിൽ മധ്യേ വിളങ്ങുന്ന സച്ചിൻ മലരാണു നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഗോകുലമാകവേ ശാന്തമായി തീർക്കുന്ന പാവന നാമമീ നാരായണ പാപികൾക്കേറ്റം പ്രയാസമായി തോന്നിയിടും പാടുവാനീ നാമം നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാമറിയാതെ ഈ നാവിൽ വന്നാൽ പിന്നെ വിട്ടുപിരിയാത്ത നാരായണ കേൾക്കുന്ന മാത്രയിലെല്ലാം മറക്കുന്ന ആനന്ദഗീതമീ നാരായണ നാരായണ ഹരി നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ബ്രഹ്മാദിദേവകൾ എന്നും സേവിക്കുന്ന കാരുണ്യ തീർത്ഥമേ നാരായണ നാരദൻ വീണയിൽ എന്നും മുഴങ്ങുന്ന പ്രേമസ്വരമാണു നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ അന്നോരജാമീളൻ വൈകുണ്ഠമായി കണ്ട നാലക്ഷരമാണു നാരായണ പുണ്യമാം നിദ്രയിൽ കണ്ണനെ കാണുന്ന കണ്ണിൻമിഴികളെ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ എന്തും പറയുവാൻ പൊങ്ങുന്ന നാവേനി ഇന്നൊന്നു പാടുമോ നാരായണ മാധവനൻ ഗുരു കാട്ടിടും സംസാര സാഗര തോണിയാം നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ
சம்சார சாகர தீரத்தின் அக்கரை எத்திக்குமி தோணி நாராயணா. நாராயண தவ நாமத்தில் முங்கிடும் ஞங்களே காக்கான் மறந்திடொல்லே. நாராயண ஹரே நாராயண ஹரே நாராயண ஹரே நாராயணா. நாராயண ஹரே நாராயண ஹரே நாராயண ஹரே நாராயணா. நாராயண ஹரே நாராயணா நாராயண ஹரே நாராயணா. சர்வத்ர கோவிந்த நாம சங்கீர்த்தனம் கோவிந்த கோவிந்தா. பிரச்சேதசஸ்து பகவன்னபரோஹி தக்ஷஸ்த்வல்சேவனம் வ்யதித சர்க விவ்ருத்தி காம ஆவிர்பூவித ததா லசதஷ்டபாஹுஸ்தஸ்மை வரம் ததிதா தாம் ச வதூமசிக்னிம். குருவாயூரப்பனோட பட்டைரிப்பாட் தன் காவியத்திலூட சம்சாரிச்சு தொடங்குகிறது. ஹே பகவன், குருவாயூரப்பா, പ്രചേതസ്സുകളുടെ പുത്രനായ അപരഹാ ഹി ദക്ഷാത്തു, മറ്റേ ദക്ഷൻ, ഏത് ദക്ഷന ആദ്യം? അത് ദക്ഷപ്രജാപതിയാണ്, ബ്രഹ്മപുത്രനാണ്. ബ്രഹ്മപുത്രനായിരിക്കുന്ന ദക്ഷപ്രജാപതി ദക്ഷയാഗം ചെയ്തതും പിന്നീട് അദ്ദേഹം തന്നെ പ്രചേതസ്സുകളുടെ പുത്രനായി പ്രാചേതസ ദക്ഷനായി പിറന്നു എന്നാണ്. ഈ പ്രാചേതസ ദക്ഷൻ്റെ കഥയാണ് ഇപ്പോൾ പറയുന്നത്. സർഗവിവൃദ്ധി കാമഹ, സർഗ സൃഷ്ടി, സർഗം എന്ന് പറയുന്ന സൃഷ്ടി, ആ സൃഷ്ടി വർദ്ധിപ്പിക്കാൻ വേണ്ടി ത്വത്സേവനം വ്യഥിത, അവിടുത്തെ ഭജിച്ചു. ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും ഭഗവാനെ ഭജിക്കണം എന്ന് കാണിക്കുകയാണ്. ഇവിടെ ദക്ഷൻ തൻ്റെ ആദ്യ ജന്മത്തിൽ വലിയൊരു അഹങ്കാരിയായിരുന്നു, ഒരുപാട് പാപങ്ങളൊക്കെ ചെയ്തു. ആ പാപപരിഹാരാർത്ഥം അദ്ദേഹം അഘമർഷണം എന്ന പൊയ്കയിൽ മുങ്ങിക്കുളിച്ച് ഹംസഗുഹ്യം എന്ന ഗംഭീരമായിട്ടുള്ള സ്തോത്രത്തെ കൊണ്ട് ഭഗവാനെ ആരാധിച്ചു എന്നൊക്കെയാണ് ഭാഗവതം പറയുന്നത്. ഏതായാലും ഈ ദക്ഷൻ ഭഗവാനെ ഗംഭീരമായിട്ട് ഭജിച്ചു. അങ്ങനെ ഭഗവാനെ ഭജിച്ചപ്പോൾ ഭഗവാന്റെ അഷ്ടബാഹുക്കളോടുകൂടിയുള്ള സ്വരൂപത്തെയാണ് ഭജിച്ചത്. അതുകൊണ്ട് ഭഗവാൻ എട്ട് കൈകളോടുകൂടി പ്രത്യക്ഷപ്പെട്ടു. തഥാ ലസദഷ്ടബാഹു ആവിർഭൂവിധ, അവിടെ ദക്ഷൻ ആഗ്രഹിച്ച വരം ഒക്കെ കൊടുത്തു. അസിഗ്നി എന്ന ഭാര്യയെ വിവാഹം ചെയ്യാൻ ഭഗവാൻ നിർദ്ദേശം കൊടുത്തു. ഭഗവാൻ ആ അസിഗ്നിയെയും കൊടുത്തു എന്നാണ് പറയുന്നത്. പഞ്ചജനൻ എന്ന പ്രജാപതിയുടെ മകളായ അസിഗ്നിയെ വിവാഹം ചെയ്ത് സൃഷ്ടി വർദ്ധിപ്പിക്കാൻ ദക്ഷന് അനുഗ്രഹം കൊടുത്തു. മനസ്സുകൊണ്ടും വപുസ്സുകൊണ്ടും സൃഷ്ടി ചെയ്യാനുള്ള അനുഗ്രഹമാണ് കൊടുത്തത്. ദക്ഷൻ്റെ പുത്രന്മാർ നാരദോപദേശം കൊണ്ട് സൃഷ്ടിയിൽ വിമുഖരായി മാറിയെന്ന അടുത്ത അധ്യായ അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. തസ്യാത്മജാസ്ത്വയുതമീശ പുനഃസഹസ്രം ശ്രീനാരദസ്യ വചസാ തവ മാർഗമാബു നൈകത്ര വാസമൃഷയേ സ മുമോചശാപം ഭക്തോത്തമസ്തൃശിരനുഗ്രഹമേവമേനേ. ഗുരുവായൂരപ്പ, ആ ദക്ഷൻ്റെ പുത്രന്മാര് അയുതം പുനഃസഹസ്രം, ആദ്യം 10,000 പിന്നെ 1,000. ശ്രീനാരദസ്യ വചസാ തവ മാർഗം ആപു, ശ്രീനാരദ മഹർഷിയുടെ നിർദ്ദേശമനുസരിച്ച് ഉപദേശമനുസരിച്ച് അവിടുത്തെ വഴിക്ക് തിരിഞ്ഞു. എന്ന് വെച്ചാൽ ഭഗവാന്റെ പാദത്തിലേക്ക് എത്തുന്നു എന്ന് തന്നെയാണ്. അസിഗ്നിയിൽ ഹരിഷ്യന്മാർ എന്ന പേരിൽ 10,000 പുത്രന്മാർ. അവർ അച്ഛൻ പറഞ്ഞതനുസരിച്ച് ഭഗവാനെ ഭജിക്കാനായിട്ട് പോയി. നാരായണ തീർത്ഥക്കരയിൽ വെച്ച് ഗംഭീരമായിട്ടുള്ള തപസ് ആരംഭിച്ചു. നാരദ മഹർഷി അവിടെ ചെന്ന് തത്വോപദേശം ചെയ്തു. ആ ഹരിഷ്യന്മാർ മുഴുവൻ ഭഗവത് ഭക്തിയിലേക്ക്, മോക്ഷമാർഗത്തിലേക്ക് തിരിഞ്ഞു എന്നാണ്. അവരോട് ചോദിച്ചു, എന്തിനായി ഈ തപസ്സൊക്കെ ചെയ്യണത്? സൃഷ്ടി വർദ്ധിപ്പിക്കാൻ. അയ്യയ്യോ, കുട്ടികളെ ഇങ്ങനെ ഭഗവാനെ ആരാധിച്ചിട്ട് അത് കേവലം ഭോഗത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുകയാണോ വേണ്ടത്? ഈ ജന്മം ഭഗവാന് സമർപ്പിക്കുകയല്ലേ വേണ്ടത് എന്നൊക്കെ രീതിയിൽ വാചകൂടം എന്നു പേരുള്ള ഒരു പ്രത്യേകമായിട്ടുള്ള മന്ത്രം ഉപദേശിച്ചു. ആ മന്ത്രത്തിലൂടെ കടന്നുപോയപ്പോഴാണ് കുട്ടികൾക്ക് കാര്യം മനസ്സിലായത്. അവരൊക്കെ മോക്ഷമാർഗത്തിലേക്ക് തിരിഞ്ഞു. ദുഃഖമായി ദക്ഷന്. കുട്ടികൾ നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലായപ്പോൾ ഭഗവാന്റെ അടുത്തേക്കാണ് പോയതെങ്കിലും താൻ ചിന്തിക്കുന്ന ചില ആഗ്രഹങ്ങളുണ്ടല്ലോ, അതാണ് പലപ്പോഴും നമ്മൾ അച്ഛനമ്മമാർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട്. കുട്ടികൾ ആരാവണം എന്ന് അവർ തീരുമാനിക്കുന്നതിന് മുമ്പേ നമ്മൾ ചില തീരുമാനങ്ങൾ എടുക്കും.
കുട്ടികൾ ഇന്ന ആളെപ്പോലെയാവണം, ഇന്നതുപോലെയാവണം, ഇന്ന ജോലി വേണം, ഇന്നത് പഠിക്കണം, അവർക്ക് അതിനുള്ള കഴിവുണ്ടോ, അതൊന്നും ഇഷ്ടമില്ല. ഏതായാലും അങ്ങനെയൊക്കെ മോഹിക്കും. അങ്ങനെ വരുമ്പോൾ മോഹഭംഗങ്ങളുണ്ടാവും, നിരാശയുണ്ടാവും, വേദനയുണ്ടാവും. ഇവിടെ അദ്ദേഹത്തിനും ദക്ഷനും ഇങ്ങനെ തന്നെയാണ് ഉണ്ടായത്. പിന്നീട് അദ്ദേഹം 1000 പുത്രന്മാരെ സൃഷ്ടിച്ചു. അവരുടെ പേര് ശബളാശ്വന്മാരെന്നാണ്. ആദ്യം ഹര്യശ്വന്മാര്, പിന്നെ ശബളാശ്വന്മാര്. ഈ ശബളാശ്വന്മാരും അച്ഛൻ്റെ വാക്കനുസരിച്ച് നാരായണ തീർത്ഥക്കരയിൽ ചെന്നു, തപസ് തുടങ്ങി. നാരദൻ വന്നു, നാരദൻ ഈ ഉപദേശം ഏട്ടന്മാർക്ക് കൊടുത്ത ഉപദേശം ഇവർക്കും കൊടുത്തു. അവരും മോക്ഷമാർഗത്തിലേക്ക് തിരിയുകയും ചെയ്തു. ദേഷ്യം വരാതിരിക്കൂ. ആദ്യം ദുഃഖം, ആ ദുഃഖത്തിൽ നിന്ന് കോപം, കോപത്തിൽ നിന്ന് പിന്നെ ശാപം. ഈ നാരദനാണ് ഈ കുഴപ്പം മുഴുവൻ ഉണ്ടാക്കിയത്. നാരദൻ ഇപ്പം മുനിയുടെ വേഷം കെട്ടി ആളുകളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി നടക്കുകയാണ്. അതുകൊണ്ട് അങ്ങക്ക് ഒരിടത്തും സ്ഥിരമായി താമസിക്കാൻ സാധിക്കാതെ പോകട്ടെ, ശപിച്ചു. സാ ഋഷയെ നൈകത്രവാസം ശാപം മുമോച, സ്ഥിരമായി വസിക്കാനിട വരാതെ പോകട്ടെ, ശപിച്ചു. ഭക്തോത്തമ ഋഷി തു അനുഗ്രഹം ഏവമേനെ, ശപിച്ചു എന്നൊക്കെ ദക്ഷനും തോന്നും, നമുക്കും തോന്നും. നാരദൻ അങ്ങനെയും തോന്നില്ല. കാരണം എന്താ? അദ്ദേഹം ഭക്തോത്തമനാണ്, ഭക്തന്മാരിൽ ഉത്തമനാണ്, ക്ഷമാശീലനാണ്. ഇത് ഭഗവാന്റെ അനുഗ്രഹമാണ്. എവിടെയെങ്കിലും സ്ഥിരമായി പാർക്കുമ്പോൾ സംസാരബന്ധം ഉണ്ടാവും. ഇത് സംസാരബന്ധത്തിൽ നിന്നും തന്നെ രക്ഷപ്പെടുത്താൻ ഭഗവാൻ നൽകിയ അനുഗ്രഹമാണ് എന്ന് അദ്ദേഹം തീർച്ചപ്പെടുത്തി. അതിനുശേഷം ഷഷ്ട്യാ തോ ദുഹിതൃഭി സൃതകുലൗഘാന്ദൗഹിത്രസൂനുരഥതസ്യ സ വിശ്വരൂപ തൊൽസ്തോത്രവർമ്മിതമജാവയതിന്ദ്രമാജോ ദേവത്വദീയ മഹിമ ഖലു സർവജൈത്ര. പിന്നീട് 60 പെൺകുട്ടികളെയാണ് സൃഷ്ടിച്ചത്. ഈ 60 പെൺകുട്ടികൾ വഴി പല വംശങ്ങളെയും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ആ ദക്ഷൻ്റെ മകളുടെ മകൻ്റെ മകനായ വിശ്വരൂപൻ. ദൗഹിത്രസൂനു സ വിശ്വരൂപ. ദക്ഷന് 60 പെൺമക്കളുണ്ടായെന്ന് പറഞ്ഞു. അവർ വഴിക്ക് പല പല വംശങ്ങളുണ്ടായി. അതിൽ മകളായ അതിഥിയുടെ മക്കളായ 12 ആദിത്യന്മാരിൽ 4-ാമനായിരിക്കുന്ന തൊഷ്ടാവിന് രചന എന്ന അസുരസ്ത്രീയിലുണ്ടായ പുത്രനാണ് വിശ്വരൂപൻ. അദ്ദേഹത്തിന് തൃശിരസ് എന്നൊരു പേരുകൂടിയുണ്ടെന്നാണ്. 3 തലയുള്ള ആളാണ് അദ്ദേഹം. ബൃഹസ്പതി ഒരിക്കൽ കോപിച്ച് ഇന്ദ്രനെ ഉപേക്ഷിച്ചു. പുരോഹിതനില്ല, ഗുരുനാഥനില്ലാതെയായി. ബ്രഹ്മാവ് പറഞ്ഞതനുസരിച്ച് വിശ്വരൂപനെ പുരോഹിതനായി വരിച്ചു. ആ വിശ്വരൂപൻ നാരായണ കവചം എന്ന അതിഗംഭീരമായ മന്ത്രം കൊണ്ട് ഹരിർവിദധ്യന്മമ സർവരക്ഷാന്യസ്താംഘ്രി പത്മപദകേന്ദ്രപൃഷ്ഠേ എന്ന് തുടങ്ങുന്ന ഭാഗവതത്തിലെ അതിഗംഭീരമായിരിക്കുന്ന ആ നാരായണ കവചം, നാരായണനാകുന്ന കവചം, നാരായണനാകുന്ന രക്ഷ, അതുകൊണ്ട് ദേവന്മാർക്ക് നഷ്ടപ്പെട്ട സ്വർഗലോകം തിരിച്ചു കിട്ടി എന്നാണ്. അതാണ് പറഞ്ഞത്, ദൗഹിത്രസൂനു സ വിശ്വരൂപ. മകളുടെ മകൻ്റെ മകനായ വിശ്വരൂപൻ യുദ്ധത്തിൽ ദേവേന്ദ്രനെ അവിടുത്തെ സ്തോത്രം കൊണ്ട് സ്തോത്രവർമ്മിതം, ഇന്ദ്രം ത്വത്സ്തോത്രവർമ്മിതം അജാപയൽ, അവിടുത്തെ ആ സ്തോത്രം കൊണ്ട് രക്ഷ ചെയ്ത് ജയിപ്പിച്ചു ദേവേന്ദ്രനെ എന്നാണ്. ഏതാ അവിടുത്തെ സ്തോത്രം? അതാണ് നാരായണ കവചം. അങ്ങനെയുള്ള ഭഗവാനെ അവിടുത്തെ മാഹാത്മ്യം, അവിടുത്തെ മാഹാത്മ്യം എന്താ? ത്വദീയ മഹിമ സർവ ജൈത്രഹ ഖലു, എല്ലാവരും ജയിക്കുക. ഭഗവാനെ ആരാധിച്ചാൽ, ഭഗവാനെ ഭജിച്ചാൽ വിജയം സുനിശ്ചിതം. അങ്ങനെ ആ 3 ശ്ലോകങ്ങളെ കൊണ്ട് ആ കഥയെ അവിടെ വർണ്ണിച്ചു. ഇനി ചിത്രകേതു ആരാണെന്ന് പറയുകയാണ്. വിശ്വരൂപൻ്റെ അസുരപക്ഷപാതം, അതൊക്കെ ഗംഭീരമായിട്ട് വലിയ കഥയായിട്ട് ഭാഗവതത്തിൽ കാണുന്നുണ്ട്. അസുരന്മാർക്ക് വേണ്ടി ഹവിസ് ഹോമാഗ്നിയിൽ ഹോമിച്ചു എന്നാണ്. കാരണം അമ്മ അസുരസ്ത്രീയാണല്ലോ. ദേവേന്ദ്രൻ്റെ കൂടെ ഇരുന്ന അസുരന്മാർക്ക് വേണ്ടി ഇങ്ങനെ ഹോമം നടത്തിയപ്പോൾ ദേവേന്ദ്രന് ദേഷ്യം വന്നു. അങ്ങനെ ആ വിശ്വരൂപനെ ദേവേന്ദ്രൻ വധിച്ചു. വിശ്വരൂപൻ്റെ അച്ഛൻ ത്വഷ്ടാവ് നേരത്തെ പറഞ്ഞു, ഇന്ദ്രശത്രുവായൊരു പുത്രൻ തനിക്കുണ്ടാവാൻ വേണ്ടി ഹോമം നടത്തി. ആ ഹോമകുണ്ടത്തിൽ നിന്ന് വൃത്രാസുരനുണ്ടായി. അപ്പോൾ ഈ വൃത്രാസുരൻ മുമ്പ് ആരായിരുന്നു എന്ന് പറയണ്ടേ? ഭാഗവതത്തിൽ ആദ്യം ചിത്രകേതുവിൻ്റെ കഥ പറഞ്ഞ് ചിത്രകേതുവിനെ എങ്ങനെയാണിങ്ങനെ ഭക്തി ഉണ്ടായതെന്ന് ചോദിച്ചപ്പോഴാണ് വൃത്രാസുരൻ്റെ കഥ പറയണത്. ഇവിടെയും ആ രീതിയിൽ പറയുന്നു. പ്രാക്ഷൂരസേന വിഷയേ കില ചിത്രകേതു
പുത്രാഗ്രഹി നൃപതിരംഗിരസ പ്രഭാവാൽ ലബ്ധൈക പുത്രമഥ തത്ര ഹതേ സപത്നീ സംഘൈരമുഹ്യതവശസ്തവ മായയാസൗ. പണ്ട് ക്ഷൂരസേന രാജ്യത്ത് ചിത്രകേതു എന്നുപേരായി പുത്രനെ ആഗ്രഹിക്കുന്നു രാജാവ്. പുത്രാഗ്രഹി നൃപതി ആസീൽ കില, എന്താ അദ്ദേഹത്തിന് കുട്ടികളുണ്ടായിരുന്നില്ല എന്നാണ്. അദ്ദേഹത്തിന് നിരവധി പത്നിമാരുണ്ടായിരുന്നു എന്ന് ഭാഗവതം പറയുന്നുണ്ട്. 1,00,000 പത്നിമാരുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. ഏതായാലും ആ ശൂരസേന രാജാവിന് 1,00,000,000 പത്നിമാരുണ്ടായെങ്കിലും കോടിപതിയാണെങ്കിലും അദ്ദേഹം വന്ധ്യാപതിയായിട്ട് തുടർന്നു. അങ്ങനെയാണ് അംഗിരസ മഹർഷിയുടെ പ്രഭാവം കൊണ്ട് അദ്ദേഹത്തിനൊരു പുത്രനെ ലഭിച്ചത്. പക്ഷേ പറയാണ്, അഥാ തത്ര സപത്നീ സംഘൈ ഹതേ, കൃതദ്യുതി എന്ന ഭാര്യയിലാണ് അദ്ദേഹത്തിന് പുത്രനുണ്ടായത്. ആ കൃതദ്യുതിക്ക് പുത്രനുണ്ടായപ്പോൾ ചിത്രകേതുവിന് കൃതദ്യുതിയോടും ആ പുത്രനോടുള്ള സ്നേഹം കണ്ടപ്പോൾ മറ്റു പത്നിമാർ അവർ ഈ കുട്ടിക്ക് വിഷം കൊടുത്ത് ആ ഉണ്ണിയെ കൊന്നു. ഗുരുവായൂരപ്പ തവ മായയാ അവശ അമുഹ്യൽ, അവിടുത്തെ മായ കൊണ്ട് ചിത്രകേതു ദാ മോഹാലസ്യപ്പെട്ടു വീണു. 6-ാമത്തെ സ്കന്ധം 14-ാം അധ്യായത്തിൽ വർണ്ണിച്ച കഥയാണ് ഈ ശ്ലോകത്തിൽ സംഗ്രഹിച്ചത്. എന്നിട്ടോ, തം നാരദസ്തു സമമംഗിരസാദയാലു സംപ്രാപ്യ താവതുപദർശ്യ സുതസ്യ ജീവം കസ്യാസ്മി പുത്ര ഇതി തസ്യ ഗിരാവിമോഹം ത്യക്ത്വാ ത്വദർശന വിധോ നൃപതിം ന്യയുക്ത. കുട്ടിയെ വിചാരിച്ചിങ്ങനെ കരഞ്ഞു കരഞ്ഞു കരഞ്ഞിരുന്ന സമയത്ത് ചിത്രകേതുവിൻ്റെ അടുത്തേക്ക് സാക്ഷാൽ നാരദ മഹർഷി അംഗിരസിനോടുകൂടി അവിടെ എത്തിച്ചേർന്നു. സുതസ്യ ജീവം ഉപദർശ്യ, ആ പുത്രൻ്റെ ജീവനെ കാണിച്ചു കൊടുത്തിട്ട് ആ ജീവൻ്റെ വാക്ക്, ജീവൻ ചോദിച്ചു, ജീവൻ തിരിച്ചു കിട്ടി, മരിച്ച കുട്ടിക്ക് ജീവൻ തിരിച്ചു കിട്ടി. അപ്പോൾ ആ ജീവാത്മാവ് ചോദിക്കുകയാണ്, കസ്യ പുത്ര അസ്മി, ഞാൻ ആരുടെ പുത്രനാണെന്നാണ് പറയണത്. അത് വലിയൊരു ചോദ്യമാണെന്നാണ്. സത്യത്തിൽ പിതൃപുത്ര ബന്ധം അതിനൊന്നും വലിയ അർത്ഥമില്ല. ഓരോരോ ജീവനുകൾ ഓരോരോ ദേഹത്തിൽ വന്ന് പെടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പല പല ഉദാഹരണങ്ങൾ പറയാറുണ്ട്. സത്രത്തിൽ ഊണ് കഴിക്കാൻ വന്ന ആളുകളെപ്പോലെ, അത് കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞു. അതുമല്ലെങ്കിൽ പുഴയിലൊഴുകുന്ന മണൽത്തരികൾ പോലെ, ചിലപ്പോൾ ചേരും ചിലപ്പോൾ അകന്നൊഴുകും. ഇവിടെ പറയുന്നു, പുത്രൻ ജനിക്കുവാൻ കാരണഭൂതനായ അംഗിരസ മഹർഷി നാരദനോടുകൂടി വന്ന് ജീവാത്മാവിനെ തിരിച്ചു വിളിക്കുകയൊക്കെ ചെയ്തു. ഞാൻ ആരുടെ പുത്രനാണ്? ഇതുപോലെ അനേകം അച്ഛന്മാരും അമ്മമാരും എനിക്കുണ്ടായിട്ടുണ്ട്. പുത്രദുഃഖം അനുഭവിക്കുന്ന അവരെല്ലാവരും എനിക്ക് ഒരുപോലെയാണ്. ആരെയാ ഞാൻ ആശ്വസിപ്പിക്കുക എന്നൊക്കെ ചോദിച്ചപ്പോൾ ചിത്രകേതുവിന് ബോധോദയം ഉണ്ടായി എന്ന് പറയുന്നു. അപ്പോൾ ത്യക്തുവ എന്ന് പറയുന്നു, അർച്ചനത്തിൻ്റെ അംഗമായിട്ട് നിയോഗത്തിൻ്റെ അല്ല, വിമോഹം ത്യജിച്ചു, ഭഗവാനെ ഭജിക്കൂ എന്നതാണ് നിയോഗം. തസ്മാൽ സ്വസ്ഥേന മനസാ വിമൃശ്യഗതിമാത്മന ദ്വൈതേ ധ്രുവാർത്ഥ വിശ്രംഭം ത്യജോപശമവഹാവിഷ എന്ന് മൂലത്തിൽ പറയുന്നു. 6-ാം സ്കന്ധത്തിലെ 15-ാം അധ്യായം അതാണ് ഇവിടെ സംഗ്രഹിച്ചത്. ജീവൻ അതിങ്ങനെ പറഞ്ഞപ്പോൾ ചിത്രകേതു സാധാരണ രീതിയിലേക്ക് തിരിച്ചു വന്നു. ചിത്രകേതു നാരദനിൽ നിന്ന് തന്നെ ഉപദേശം വാങ്ങി. സ്തോത്രം ച മന്ത്രമപി നാരദതോധ ലബ്ധ്വാ തോഷായ ശേഷ വപുഷോ നനുതേ തപസ്യൻ വിദ്യാധരാധിപതിതാം സഹി സപ്തരാത്രേ ലബ്ധ്വാപ്യകുണ്ഠമതിരന്വഭജൽ ഭവന്തം ഓം നമസ്തുഭ്യം ഭഗവതേ വാസുദേവായ ധീമഹി പ്രദ്യുംനായ നിരുദ്ധായ നമസ്സംഘർഷണായ ച ഓം നമോ ഭഗവതേ മഹാപുരുഷായ മഹാനുഭാവായ മഹാവിഭൂതിപതയേ സകലസാത്വത പരിവൃഡ നികരകര കമലകുട്മളോപലാളിത ചരണാരവിന്ദയുഗള പരമപരമേഷ്ഠിൻ നമസ്തേ. ആ സ്തോത്രം നാരദൻ ഉപദേശിച്ചു കൊടുത്തു. ആ സ്തോത്രം കൊണ്ട് ആദിശേഷമൂർത്തിയായ അവിടുത്തെ സന്തോഷത്തിനു വേണ്ടി മാത്രം തപസ് ചെയ്തു അദ്ദേഹം. ഭഗവാന് സന്തോഷം ഉണ്ടാവണം, വേറൊന്നും ആഗ്രഹിച്ചിട്ടല്ല. 7 ദിവസം കൊണ്ട് വിദ്യാധര ചക്രവർത്തിയായിട്ടുള്ള സ്ഥാനം അദ്ദേഹത്തിന് ലഭിച്ചു. എങ്കിലും അകുണ്ഠമതി ഭവന്തം അന്വഭജൽ, എന്നാൽ പിന്നെ ഇനി തപസ് നിർത്താമെന്നല്ല, വീണ്ടും ഭഗവാനെ ഭജിച്ചു. ആ സമയത്താണ് തസ്മൈ മൃണാളധവളേന സഹസ്രശീർഷ്ണ രൂപേണ ബദ്ധനുതി സിദ്ധഗണാവൃതേന പ്രാദുർഭവന്ന ചിരതോനുതിഭി പ്രസന്നോ ദത്വാത്മതത്വം അനുഗ്രഹ്യ
തിരോദദാഥ. അവൾ സമയത്ത് ആയിരം ശിരസ്സുള്ള ചുറ്റും സിദ്ധന്മാർ സ്തുതിക്കുന്ന ആ ഭഗവാൻ ആദിശേഷൻ മുമ്പിലിങ്ങനെ പ്രത്യക്ഷപ്പെട്ടു. ചിത്രകേതുവിന് ആത്മാവിൻ്റെ യഥാർത്ഥ സ്വരൂപത്തെ, ആത്മതത്വത്തെ ഉപദേശിച്ച് അന്തർധാനം ചെയ്തു എന്നും അവിടെ ഇതാ സൂചിപ്പിക്കുന്നു. അതിനുശേഷം ചിത്രകേതു വളരെ കാലം പരമഭക്തനായിട്ട് ജീവിച്ചു. ഒരിക്കലോ ത്വൽഭക്തമൗലിരഥസോപി ചലക്ഷലക്ഷം വർഷാണി ഹർഷുലമനാഭുവനേഷു കാമം സംഗാപയൻ ഗുണഗണം തവ സുന്ദരീഭി സംഗാതിരേകരഹിതോ ലളിതം ചചാര. ത്വൽഭക്തമൗലി, അവിടുത്തെ ഭക്തന്മാരിൽ ശ്രേഷ്ഠനായ ചിത്രകേതു ലക്ഷലക്ഷം വർഷാണി അനേക ലക്ഷം സംവത്സരം വളരെ സന്തോഷത്തോടുകൂടി, ഹർഷുലമന, ഭഗവാനെ ഭജിച്ചാലുള്ള പ്രത്യേകത അതാണ്, മനസ്സന്തോഷത്തോടുകൂടി ജീവിക്കാൻ സാധിക്കും. എല്ലാ ലോകങ്ങളിലും ഭഗവാന്റെ ഗുണങ്ങളെ വിദ്യാധര സ്ത്രീകളെ കൊണ്ട് പാടിച്ചു അദ്ദേഹം. സുഖങ്ങളിൽ അത്യാസക്തിയില്ലാതെ ഉല്ലാസത്തോടുകൂടി ലളിതം ചചാര, ഭക്തി കൈവെടിയാതെ ലൗകിക സുഖങ്ങൾ അനുഭവിച്ചും കൊണ്ട് സുഖമായി കഴിഞ്ഞു. ഇപ്പം ലൗകിക സുഖങ്ങൾ അനുഭവിക്കുമ്പോഴും ഭഗവാനിൽ ഭക്തി ഉണ്ടാവണം, ആ ഭക്തി നമ്മളെ രക്ഷിക്കുക തന്നെ ചെയ്യും എന്ന് കാണിക്കുന്നു. ആ സമയത്ത് അത്യന്തസംഗവിലയായ ഭവൽപ്രണുന്നോ നൂനം സ രൂപ്യഗിരിമാപ്യ മഹൽ സമാജേ നിശങ്കമംഗകൃതവല്ലഭമംഗജാരിം തം ശങ്കരം പരിഹസന്നുമയാഭിഷേപേ. അങ്ങനെ ചിത്രകേതു വിഷയാസക്തി പൂർണ്ണമായിട്ട് അങ്ങോട്ട് നശിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാവാം ഭവൽപ്രണുന്ന, അവിടുത്തെ പ്രേരണ കൊണ്ട് ആ ചിത്രകേതു എവിടെ പോയി? കൈലാസഗിരിയിലേക്ക് പോയി. അവിടെ മഹർഷിമാരുടെ മധ്യത്തിലിരിക്കുന്നു സാക്ഷാൽ മഹാദേവൻ. ഗംഭീരമായിട്ടുള്ള ആത്മതത്വത്തെ അവിടെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ബ്രഹ്മചര്യത്തെക്കുറിച്ച് പറയുന്നു. അങ്ങനെ പറയുന്ന ആളുടെ മടിയിലുണ്ട് ഒരു സ്ത്രീ, മുടിയിലുണ്ട് ഒരു സ്ത്രീ. മടിയിൽ ഗൗരി, മുടിയിൽ ഗംഗ. ഇതിങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ അംഗകൃതവല്ലഭം, തൻ്റെ മടിയിലിങ്ങനെ ചേർത്തിരിക്കുന്ന ഭാര്യയെ കണ്ടപ്പോൾ അംഗജാരിം തം ശങ്കരം പരിഹസൻ, അവിടെ കാമാന്തകനായിരിക്കുന്ന ആ മഹാദേവനെ പരിഹസിച്ചു. എന്താ അവിടെ അംഗജാരിം എന്ന് പറഞ്ഞത്? കാമം എന്നൊന്ന് ഭഗവാനില്ല, ഭഗവാന് പ്രേമം മാത്രമേ ഉള്ളൂ. ആ പ്രേമത്തിൻ്റെ കണ്ണോടുകൂടിയിട്ടാണ് ലോകത്തെ മുഴുവൻ ഭഗവാൻ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്കിലും ഈ ചിത്രകേതുവിന് അതിലൊരു തെറ്റ് തോന്നി. അതുകൊണ്ട് ചിത്രകേതു ദാ കളിയാക്കി ചിരിച്ചു. ഉമയ അഭിഷേപേ, പാർവതിയുടെ ശാപത്തിന് പാത്രമായിത്തീരുകയും ചെയ്തു. അസുരനായിട്ട് തീരട്ടെ എന്ന് ശപിച്ചു. നിസ്സംഭ്രമസ്ത്വയമയാചിത ശാപമോക്ഷോ വൃത്രാസുരത്വമുപഗമ്യ സുരേന്ദ്രയോധി ഭക്ത്യാത്മതത്വകഥനൈ സമരേ വിചിത്രം ശത്രോരഭി ഭ്രമമപാസ്യ ഗതപദം തേ. ഈ ചിത്രകേതു ഒട്ടും പരിഭ്രമിച്ചില്ല. അത് ഭഗവത്ഭക്തന്മാരുടെ പ്രത്യേകതയാണ്. അയാചിത ശാപമോക്ഷ, ശാപമോക്ഷം പോലും ചോദിക്കാതെ വൃത്രാസുരനായി തീർന്ന് ദേവേന്ദ്രനുമായി യുദ്ധം ചെയ്തു. ഭക്തിയാ ആത്മതത്വകഥനൈ സമരേ ശത്രോ അഭിഭ്രമമപാസ്യ. ഗുരുവായൂരപ്പ, ആ വൃത്രാസുരനുണ്ടല്ലോ അവിടെ ദേവേന്ദ്രനുമായിട്ടുള്ള യുദ്ധത്തിൽ. എന്താ യുദ്ധത്തിന് കാരണം? ദേവേന്ദ്രൻ ത്വഷ്ടാവിൻ്റെ പുത്രനായിരിക്കുന്ന വിശ്വരൂപനെ നിഗ്രഹിച്ചു. അതിനുള്ള പ്രതികാരം തീർക്കാനായി ത്വഷ്ടാവ് തൻ്റെ യാഗാഗ്നിയിൽ നിന്ന് ഉണ്ടാക്കിയെടുത്ത സ്വരൂപമാണ് വൃത്രാസുരൻ്റെ. അതാണ് ചിത്രകേതുവിൻ്റെ ജീവൻ ചെന്ന് അതിലാണ് വന്ന് പതിച്ചത്, പാർവതിയുടെ ശാപം കാരണം. അങ്ങനെ ആ വിശ്വരൂപനെ നിഗ്രഹിച്ച ദേവേന്ദ്രനെ കൊല്ലാനായിട്ട് ത്വഷ്ടാവ് പറഞ്ഞു വെച്ചു. ഹോമമന്ത്രത്തിൽ സ്വരം മാറി ഇന്ദ്രനെ കൊല്ലാൻ പറ്റിയ ശത്രു എന്ന് വന്നത് പറഞ്ഞതിന് പകരം ഇന്ദ്രന് കൊല്ലാൻ പറ്റിയ ആളെന്നായി മാറി. എന്തായാലും വൃത്രനെ ആ ദേവേന്ദ്രൻ യുദ്ധക്കളത്തിൽ വെച്ച് കൊല്ലാൻ പുറപ്പെട്ടു. ദേവേന്ദ്രൻ്റെ അടുത്ത് പറഞ്ഞു, ന നാഗപൃഷ്ഠം ന ച പാരമേഷ്ട്യം ന സാർവഭൗമം ന രസാധിപത്യം ന യോഗസിദ്ധീര പുനർഭവം വാ. ഞാൻ ഇതിനൊന്നിനും വേണ്ടിയിട്ടല്ല ദേവേന്ദ്ര നീയുമായിട്ട് യുദ്ധം ചെയ്യണത്. ഭഗവാന് ആരോട് കാരുണ്യമുണ്ടോ അവർ ജയിക്കും, അതല്ല ആര് ജയിക്കണമെന്ന് ഭഗവാൻ വിചാരിക്കണോ അവർ ജയിക്കും, അത്രയേ ഉള്ളൂ. ഭഗവാന്റെ കാരുണ്യം ചിലപ്പോൾ തോൽക്കണതിലായിരിക്കാം.
ഏതായാലും ഇതൊന്നും എന്നെ ബാധിക്കുന്നതല്ല. അങ്ങനെയുള്ള ആ വിഷ്ണുഭക്തിയുടെ അനോപമായ മാതൃകയായി മാറി വൃത്രാസുരൻ. ദേവേന്ദ്രൻ കൊന്നുവെങ്കിലും ആ വൃത്രാസുരനിൽ നിന്ന് ഒരു ജ്യോതിസ് ആത്മജ്യോതിരരിന്തമ എവിടേക്ക് എത്തിച്ചേർന്നു? ഭഗവാനിലേക്ക് എത്തിച്ചേർന്നു. ഏതായാലും അപ്പോൾ വിഷ്ണുഭക്തി, പൂർവജന്മത്തിലെ ആ വിഷ്ണുഭക്തി അസുരനായി പിറന്നിട്ടും വൃത്രാസുരനിൽ കാണാനായിട്ട് സാധിച്ചു എന്ന് പറയുന്നു. പിന്നീട് ദാ മരുത്തുക്കളുടെ ഉൽപ്പത്തി ഒരൊറ്റ ശ്ലോകം കൊണ്ട് പറഞ്ഞു. ഇന്ദ്രനെ വധിക്കാൻ ദിതി ചെയ്ത ശ്രമം ഭഗവൻ മാഹാത്മ്യം കൊണ്ട് വിപരീത ഫലമായിട്ട് തീർന്നു എന്ന് പറയുകയാണ്. ത്വൽസേവനേന ദിതിരിന്ദ്രവധോദ്യതാപി താൻ പ്രത്യുതേന്ദ്ര സുഹൃദോ മരുതോഭിലേഭേ ദുഷ്ടാശയേപി ശുഭദൈവ ഭവൻ നിഷേവ തത്താദൃശസ്ത്വമവമാം പവനാലയേശ. ഭഗവാനെ, ആ ദിതി അവിടുത്തെ സേവിച്ച് ഇന്ദ്രനെ വധിക്കാനായിട്ട് ഉദ്യമിച്ചു. എന്നാൽ നേരെ വിപരീതമായി ഇന്ദ്രൻ്റെ സുഹൃത്തുക്കളായ മരുത്തുക്കളെയാണ് പുത്രന്മാരായിട്ട് ലഭിച്ചത്. അതെന്തുകൊണ്ടാ? ദുഷ്ടാശയേ ബി ശുഭദൈവ ഭവൻ നിഷേവ, ദുഷ്ടാശയേ അപി ഭവൻ നിഷേവ ശുഭദായേവ. ദുഷ്ടമനസ്സോടുകൂടിയിട്ടാണെങ്കിൽ പോലും അവിടുത്തെ സേവിക്കുന്നത് പിന്നീട് ഗുണമായിട്ടേ വരുള്ളൂ. ചിലപ്പോൾ ആ ആഗ്രഹം, മനസ്സിൽ ഭഗവാനെ ആശ്രയിക്കുന്നതിനുള്ള ആഗ്രഹം ചിലപ്പോൾ മോശമായിട്ടുള്ള ചിന്തയാവാം. പക്ഷേ ആ മോശമായ ചിന്തയെയും ഭഗവാൻ നല്ല ചിന്തയാക്കി മാറ്റും എന്ന് കാണിക്കുകയാണ്. അപ്പോൾ ഗുരുവായൂരപ്പ പവനാലയേശ തത്താദൃശ ത്വം മാം അവ, അങ്ങനെയുള്ള ഗുരുവായൂരപ്പ അവിടുന്ന് അടിയനെ രക്ഷിക്കണേ. തൻ്റെ മക്കളായ ഹിരണ്യാക്ഷനെയും ഹിരണ്യകശിപുവിനെയും വിഷ്ണുവിനെ കൊണ്ട് ദേവേന്ദ്രൻ കൊല്ലിച്ചു. ഇന്ദ്രൻ്റെ ഈ പ്രവൃത്തിയിൽ ദിതിക്ക് വല്ലാത്ത ദേഷ്യം വന്നു. അങ്ങനെയാണ് ഇന്ദ്രനെ കൊല്ലാൻ പാകത്തിനൊരു പുത്രൻ തനിക്കുണ്ടാവണമെന്ന് ഭർത്താവായ കശ്യപനോട് ആവശ്യപ്പെട്ടത്, അഭ്യർത്ഥിച്ചത്, വരയാദനം നടത്തിയത്. കശ്യപൻ പറഞ്ഞു, ഞാൻ ഒരു പുംസവനം എന്നുള്ളൊരു വ്രതം ഉപദേശിച്ചു തരാം. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വ്രതമാണ്. അതിൽ തെറ്റുപറ്റിക്കഴിഞ്ഞാൽ ഉണ്ടാവണ ഉണ്ണി ഇന്ദ്രൻ്റെ കൂട്ടുകാരനായി മാറും. സമ്മതമാണോ? സമ്മതമാണ് എന്ന് പറഞ്ഞു. സത്യത്തിൽ കശ്യപനെ ഈ വരം കൊടുക്കാൻ ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. തൻ്റെ മറ്റൊരു ഭാര്യയായ അതിഥിയുടെ പുത്രനാണ് ദേവേന്ദ്രൻ. ദിതിയുടെ സഹോദരിയാണ് അതിഥി. അപ്പോൾ ഒരു മകൻ ഉണ്ടായി വേറൊരു മകനെ കൊല്ല, അങ്ങനെ ഒരു വരം കൊടുക്കാൻ പറ്റുമോ? ഏതായാലും ആ പുംസവനം എന്നുള്ള വ്രതം അനുഷ്ഠിക്കാനായിട്ട് പറഞ്ഞു. വ്രതഭംഗം വരാതെ ഒരു സംവത്സരകാലം താൻ ഉപദേശിക്കുന്ന മന്ത്രത്തോടുകൂടി അത് അനുഷ്ഠിക്കണമെന്ന് പറഞ്ഞു. ആ വ്രതം അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പ് ദേവേന്ദ്രൻ ദാ വന്ന് ആ ദിതിക്ക് വ്രതഭംഗം വന്നു എന്ന് മനസ്സിലാക്കി. സന്ധ്യാസമയത്ത് തലമുടി അഴിച്ചു കിടന്നുറങ്ങി ദേവേന്ദ്രൻ ദിതിയുടെ ഗർഭത്തിലേക്ക് അണുസ്വരൂപനായി കടന്ന് ആ ഗർഭസ്ഥ ശിശുവിനെ 7 49 കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചു. അവർക്കൊക്കെ ദാ ജീവൻ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് കിട്ടി. അവർ 49 പേരും മരുത്തുക്കളായി ഇന്ദ്രപക്ഷക്കാരായി മാറി ദേവലോകത്തേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ ദുഷ്ടത കരുതി ഭജിച്ച ദിതിക്ക് പോലും ഗുണം വരുത്തിയ ആളാണ് ഭഗവാൻ. അപ്പോൾ ഇവിടെ ഇതാ എൻ്റെ കഷ്ടത തീർക്കാൻ ദാ അവിടുത്തെ അനുഗ്രഹത്തിനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു ഭഗവാനെ എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് പട്ടേരിപ്പാട് തൻ്റെ കാവ്യോപാസനയുടെ 23-ാമത്തെ ദശകം അവിടെ സമർപ്പിക്കുന്നത്. ഇനി 2 അധ്യായങ്ങളെ കൊണ്ടാണ് നരസിംഹാവതാരം, പ്രഹ്ലാദ ചരിത്രമെന്നും നരസിംഹാവതാരം എന്നുള്ള 2 ദശകങ്ങളാണ് നമുക്കിനി വരും ദിവസങ്ങളിൽ കേൾക്കാനുള്ളത്. നാളെ പ്രഹ്ലാദ ചരിതം, അതിൻ്റെ തൊട്ടടുത്ത ദിവസം നരസിംഹാവതാരവും പാടാനും പറയാനും ഒക്കെ ഭഗവാൻ അനുവാദവും അനുഗ്രഹവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാവാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹീം മഹീഷ ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം ലോകാസമസ്താ സുഖിനോ ഭവന്തു ലോകാസമസ്താ സുജനാ ഭവന്തു ലോകാസമസ്താ ത്വൽഭക്താ ഭവന്തു സർവേ ഭവന്തു സുഖിന സർവേ സന്തു നിരാമയ സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
നാരായണീയ രൂപ കൃഷ്ണ ശരണം മേ തവ ചരണയുഗം നാമാലങ്കൃത ശ്രീഹരി കൃഷ്ണ ശരണം മേ തവ ചരണയുഗം ഗുരുവാദേശ്വര മുരഹര കൃഷ്ണ ശരണം മേ തവ ചരണയുഗം ഗോലോകേശ ഗോപീ വല്ലഭ ശരണം മേ തവ ചരണയുഗം ഗോപീ ഗണപതിയായൊരു കൃഷ്ണ ശരണം മേ തവ ചരണയുഗം ഗോകുലനാഥ ഗോകുലരക്ഷക ശരണം മേ തവ ചരണയുഗം രാഗവിലോല രാധാമാധവ ശരണം മേ തവ ചരണയുഗം നാരായണീയ രൂപ കൃഷ്ണ ശരണം മേ തവ ചരണയുഗം ഗുരുവാദേശ്വര മുരഹര കൃഷ്ണ ശരണം മേ തവ ചരണയുഗം ഗുരുപവന പുരേഷ രാധാ കൃഷ്ണ ശരണം മേ തവ ചരണയുഗം ശരണം മേ തവ ചരണയുഗം ശരണം മേ തവ ചരണയുഗം.